യാസിറാണ്. മക്കാവിൻ്റെ രണ്ട് അടിപൊളി നല്ല ഫെദറൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി നല്ല സൈസുള്ള രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ഫുഡ് എടുക്കുന്ന കുഞ്ഞുങ്ങളാട്ടോ, നന്നായി ഫുഡൊക്കെ എടുക്കുന്ന അടിപൊളി കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടും നല്ല ഹെവി സൈസ് നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഫെദർ കണ്ടില്ല, നല്ല ബ്ലൂ എന്ന് പറഞ്ഞാൽ ഗംഭീര ബ്ലൂ ആട്ടോ, നല്ല ബ്ലൂ എന്ന് പറഞ്ഞാൽ ഗംഭീര ബ്ലൂ ഉള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്, നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആവശ്യക്കാർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല സൈസ് എന്ന് പറഞ്ഞാൽ നല്ല സൈസുള്ള അടിപൊളി സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ വിലങ്ങളൊക്കെ ഞാൻ വിളിക്കുമ്പോൾ നേരിട്ട് പറഞ്ഞുതരാം. ആവശ്യക്കാർ വാട്സപ്പ് ചെയ്തോളൂ. രണ്ട് കുഞ്ഞുങ്ങളുള്ളൂ, പെട്ടെന്ന് സെയിലാവും. ആവശ്യമുള്ളവർ നേരിട്ട് വിളിക്കുക കേട്ടോ.